നോമ്പ് ഒന്നാം ഞായർ, വിശുദ്ധ ലൂക്കായ സുവിശേഷം, 4-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള തിരുവചനങ്ങൾ. മരുഭൂമിയിലെ പരീക്ഷണം. എല്ലാ വർഷവും ഈ വായനയോടു കൂടിയാണ് 50 നോമ്പാചരണം ആരംഭിക്കുക. ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം എന്ന 3 ആയുധങ്ങളുമേന്തി യേശുവിനോടൊപ്പം സാത്താൻ്റെ പ്രലോഭനങ്ങൾ നേരിടാൻ നമ്മെ മാറി വിളിക്കുകയാണ് തിരുസഭ. അവനെതിരെ 40 ദിനരാത്രങ്ങൾ പോരാടിയ യേശുവാണ് നമ്മുടെ മാതൃക. ലത്തീൻ രീതിയിലെ 40 ദിവസത്തിന് വിഭിന്നമായി തിങ്കളാഴ്ച വിഭൂതി ആചരിച്ചും ഈസ്റ്റർ വരെയുള്ള 7 ഞായറാഴ്ചകളും കൂട്ടിച്ചേർത്തി സീറോ മലബാർ സഭ 50 ദിവസത്തെ നോമ്പാചരമാണ് ആചരിക്കുന്നത്. മാമോദ സ്വീകരിച്ച ഉടനെ ജോർദാൻ നദി തീരത്ത് നിന്നാണ് പരീക്ഷണ വിധേയനാക്കാൻ ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നത്. യോർദാൻ നല്ല ഒഴുക്കുള്ള ഒരു നദിയായതിനാൽ ശുദ്ധമായ ജലമുള്ള ഒരു നദിയാണ്. ഒഴുകുന്ന വെള്ളത്തിൽ മാലിന്യമില്ല എന്നാണല്ലോ പറയപ്പെടുക. അതിലെ വെള്ളം അവസാനം ചെന്ന് പതിക്കുന്നത് ചാവുകടലിലാണ്. ഭൂമുഖത്തെ ഏറ്റവും താഴ്ന്ന സ്ഥലമാണ് ചാവുകടൽ. എല്ലാ മാലിന്യങ്ങളും വന്നടിഞ്ഞ് വൃത്തിഹീനമായതിനാൽ ഒരു ജീവനും നിലനിൽക്കാൻ കഴിയാത്ത, ഏറെ സാന്ദ്രതയുള്ളതിനാൽ നീന്തലറിയാത്തവർ പോലും മുങ്ങിത്താഴാൻ കഴിയാത്ത ഒരു കടൽ. എവിടെ നിന്നോ ജലം സ്വീകരിച്ച് മറ്റുള്ള പ്രയോജനത്തിനായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ജോർദാൻ നദി, ദൈവത്തിൽ നിന്ന് ഉത്ഭവിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി സ്വന്തം ജീവൻ ബലി കൊടുത്ത യേശുവിൻ്റെ ജീവിതത്തിൻ്റെ പ്രതീകമാണ്. മറ്റുള്ളവർക്കായി വ്യയം ചെയ്യാത്ത, എല്ലാ ജീവിതങ്ങളും ഒന്നിനും ഉപകരിക്കാത്ത ചാവുകടൽ പോലെയാണ്. ഈ ആമുഖത്തോടെ വേണം ഈ നോമ്പിൻ്റെ ചൈതന്യത്തിലേക്ക് പ്രവേശിക്കാൻ. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മങ്ങൾ തുടങ്ങിയ ആത്മീയ ആയുധങ്ങളെടുത്ത് വേണം ശത്രുവിനെതിരെ പോരാടാൻ. ഈ ദിവസങ്ങളിൽ ഉപവാസത്തിലൂടെയും മറ്റും മിച്ചം വരുന്ന തുക പാവപ്പെട്ടവർക്ക് വേണ്ടി ദാനധർമ്മം ചെയ്യുമ്പോഴാണ് നോമ്പിൻ്റെ ചൈതന്യം പൂർത്തിയാവുക. 40 ദിവസ ഉപവാസത്തിലൂടെ കാൽവരിയിൽ പൂർത്തിയാകാനിരിക്കുന്ന തൻ്റെ കുരിശുമരണത്തിനുള്ള സ്ഥൈര്യമാണ് യേശു നേടിയെടുത്തത്. അതുകൊണ്ടാണ് സാത്താനെ വിരളി പിടിച്ച് അതിൽ നിന്ന് പിന്മാറാൻ പ്രലോഭനങ്ങളിലൂടെ അവനെ പ്രേരിപ്പിക്കുന്നത്. വലിയ വാഗ്ദാനങ്ങളാണ് അവൻ മുമ്പോട്ട് വരുന്നത്. ലോകം മുഴുവൻ്റെയും അധികാരം വിട്ടുകൊടുക്കണമെന്ന് വരെ പ്രലോഭിപ്പിച്ചു. ലോകത്തിൻ്റെ മേലുള്ള ഈ അധികാരം ആരാണ് സാത്താൻ നൽകിയത്? ആദ്യ മനുഷ്യനായ ആദത്തിൽ നിന്നാണ് അത് അവന് ലഭിക്കുന്നത്. ലോകത്തിലെ സകല വസ്തുക്കളുടെയും മേൽ അധികാരം നൽകി അവയ്ക്ക് പേര് നൽകുവാൻ അവന് ദൈവം അധികാരം കൊടുത്തു. പുറപ്പാട് 2:16-20. അവനെ പാപത്തിൽ കുടുക്കിയതിലൂടെ അവന് നൽകപ്പെട്ട ലോകത്തിൻ്റെ മേലുള്ള അധികാരമാണ് സാത്താൻ തന്ത്രത്തിൽ തട്ടിയെടുത്തത്. ആരുടെയും ഇടപെടലില്ലാതെ സർവ്വതത്ത സ്വതന്ത്രനായി വാണരുളിയിരുന്ന അവൻ്റെ രാജ്യത്തിന് അറുതി വരുത്തവനാണ് യേശു മനുഷ്യനായി അവതരിച്ചത്. ദൈവം മനുഷ്യരൂപമെടുത്ത് ദൈവസന്നിധിയിൽ അമൂല്യ വിലയുള്ള ഒരു ബലിയർപ്പണത്തിലൂടെ സാത്താൻ്റെ സാമ്രാജ്യം തകർക്കുകയും അത് തിരിച്ചുപിടിക്കുകയും ചെയ്തു. മനുഷ്യനെ അടിമത്തത്തിലേക്ക് നയിക്കുന്ന 3 ദുരാശകൾക്കെതിരെയുള്ള വിജയമാണ് ഈ ഉപവാസ യജ്ഞത്തിലൂടെ യേശു നേടിയെടുത്തത്. ശരീരത്തിൻ്റെ ദുരാശ, കണ്ണിൻ്റെ ദുരാശ, സ്ഥാനമോഹങ്ങളുടെ ദുരാശ എന്നിവയാണത്. വചനഭാഗങ്ങൾ ഉദ്ധരിച്ചുകൊണ്ടാണ് യേശു അവയെ പ്രതിരോധിച്ചത്. ദൈവവചനം തെറ്റായി അവതരിപ്പിച്ചുകൊണ്ട് സാത്താൻ സമീപിക്കുമ്പോൾ വചനത്തിലെ ശരിയായ ചൈതന്യം വിളംബരം ചെയ്തുകൊണ്ടാണ് യേശു അതിനെ പ്രതിരോധിച്ചത്. ആദ്യത്തെ ആദത്തിന് മധുരം പുരട്ടിയ സാത്താൻ്റെ വാക്കുകളുടെ ഗൂഢാർത്ഥം ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അവരെ പാപത്തിന് അടിമകളാക്കി അവരുടെ അധികാരങ്ങൾ അവൻ പിടിച്ചെടുത്തു. പാപം ചെയ്യുന്നവൻ ആ പുരാതന പിശാചിൽ നിന്നുള്ളവനാണ്. അവൻ ആദ്യം മുതലേ പാപം ചെയ്യുന്നു. അവൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കാനായിട്ടാണ് ദൈവപുത്രൻ വന്നിരിക്കുന്നത്. 1 യോഹന്നാൻ 3:8. വിലക്കപ്പെട്ട ഭക്ഷണം പഴം ഭക്ഷിച്ചുകൊണ്ട് ശരീരത്തിൽ പാപം ചെയ്ത ആദാമിന് പകരം ശാരീരിക പ്രലോഭനങ്ങളെ മുഴുവൻ തള്ളിക്കളഞ്ഞ് അവൻ മനുഷ്യനെ പാപത്തിൽ നിന്ന് എന്നേക്കുമായി മോചിപ്പിച്ച് 2-ാം ആദമായി. അതിൻ്റെ പൂർത്തീകരണമാണ് കാൽവറിയിലെ കുരിശുമരണം. അതിനോട് സമരസപ്പെട്ട് സാത്താൻ്റെ ഭരണം ലോകത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്യേണ്ടത് ഇനി നമ്മുടെ കടമയാണ്. നമ്മുടെ ഉപവാസവും പരിത്യാഗ പ്രവൃത്തികളും ശരീരത്തിൻ്റെ മേലുള്ള അവൻ്റെ ആധിപത്യം തകർക്കുന്നതിനു വേണ്ടിയാണ്. സഭയാകുന്ന ശരീരത്തെ പ്രതി ക്രിസ്തുവിനെ സഹിക്കേണ്ടി വന്ന പീഡകളുടെ കുറവ് എൻ്റെ ശരീരത്തിൽ നിന്ന് ഞാൻ നികത്തുന്നു. 1:13. അപ്പോൾ യേശുവിൻ്റെ പീഡാസഹനം പരിപൂർണമല്ലെന്നാണോ എന്നൊരു സംശയം നമ്മിൽ ഉണരാം. യേശുവിൻ്റെ സഹനത്തിൻ്റെ അർത്ഥം ഗ്രഹിക്കാതെ പാപത്തിൽ ജീവിക്കുന്നവർക്ക് വേണ്ടി അവനെ അറിഞ്ഞ നാം അവൻ്റെ കുരിശിനോടുകൂടെ സഹനങ്ങൾ ഏറ്റുവാങ്ങണം എന്നാണ് അതിനർത്ഥം. സത്യമേത്, വ്യാജമേത് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തവണ്ണം കൂടിക്കഴിഞ്ഞു കിടക്കുകയാണ് ദൈവവചനം.
വളരെ അവധാനതാപൂർവം നിരീക്ഷിച്ചാൽ ചില ലക്ഷണങ്ങളിലൂടെ അവയെ തിരിച്ചറിയാൻ കഴിയും. വ്യാജ പ്രഘോഷകരിൽ ലാളിത്യവും എളിമയും തൊട്ടു തീണ്ടിയിട്ടുണ്ടാകില്ല. പൈശാചിക പ്രഘോഷകരാണവർ. അവർ വചനം പറയുമ്പോൾ ആശ്വാസത്തേക്കാളധികം അസ്വസ്ഥതയും വിഭാഗീയതയുമാണ് സമൂഹത്തിലുണ്ടാവുക. അവർ ഒന്നു പറയുന്നു, വേറൊന്ന് പ്രവർത്തിക്കുന്നു. സമ്പത്തും സുഖ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്ന കുറേയേറെ പദ്ധതികൾ അവർ ആവിഷ്കരിക്കുന്നു. അവരെ പാളിപ്പുകഴ്ത്താൻ ഉപജാപ സംഘങ്ങൾ എപ്പോഴും അവർക്ക് ചുറ്റും വട്ടമിട്ട് നടക്കുന്നു. യേശുവിനെ വിട്ടകന്നുപോയ സാത്താൻ മറ്റു വഴികളിലൂടെ അവൻ്റെ ദൗത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ പരിശ്രമിക്കുന്നുണ്ട്. യഹൂദ നേതാക്കളിലൂടെയും തൻ്റെ ശിഷ്യനായ പത്രോസിലൂടെയും അവസാനം യൂദാസിലൂടെയും യേശുവിൻ്റെ വഴി മുടക്കാൻ അവൻ പരിശ്രമിക്കുന്നുണ്ട്. അതവൻ്റെ മരണത്തിലാണ് കലാശിച്ചതെങ്കിലും ആ വിജയം താൽക്കാലികവും അവൻ്റെ തന്നെ സമൂലനാശത്തിനും കാരണമാവുകയും ചെയ്തു. അന്നു മുതൽ ഇന്നോളം അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് അവൻ ചുറ്റി നടക്കുന്നു. 1 പത്രോസ് 5:8. എൻ്റെ മകനെ, കറുത്ത ശുശ്രൂഷയ്ക്ക് ഇറങ്ങുമ്പോൾ പ്രലോഭനങ്ങൾ നേരിടാൻ ജാഗ്രതയോടെ ഒരുങ്ങിയിരിക്കുക. പ്രഭാഷകൻ 2:1. പ്രാർത്ഥനയിൽ ശക്തിപ്പെടുത്തിയും ഉപവാസത്തിലൂടെ ശരീരത്തിൻ്റെ പ്രവണതകളെ നിഹനിക്കുകയും ചെയ്യുക. കാരണം ശരീരത്തിൻ്റെ ആസക്തികളിലൂടെയാണ് അവൻ മനുഷ്യശരീരത്തിൽ പ്രവേശിക്കുക. ശരീരത്തിൻ്റെ ആശകളിൽ മേലുള്ള നമ്മുടെ ആദ്യത്തെ ആയുധം ഉപവാസമാണ്. കാരണം നമ്മുടെ സമരം മാംസത്തിനും രക്തത്തിനുമെതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാര ലോകത്തിൻ്റെ അധിപന്മാർക്കും സ്വർഗീയടങ്ങൾ വർദ്ധിക്കുന്ന തിന്മേൽ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ്. എഫേസസ് 6:12. പിശാചുക്കളെ ബഹിഷ്കരിക്കാനും കഴിയാത്ത ശിഷ്യന്മാരോട്, പ്രാർത്ഥനയും ഉപവാസവും കണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല എന്ന് യേശു തന്നെ പറയുന്നുണ്ടല്ലോ. ഉപവാസ പ്രാർത്ഥനകൾ മുട്ടുകുത്തിയും കൈവിരിച്ചു പിടിച്ചു കൊണ്ടുമുള്ള പ്രാർത്ഥന, പ്രത്യേകിച്ച് യാമപ്രാർത്ഥനകൾ എന്നിവയിലൂടെ പടിപടിയായി നമ്മുടെ ആത്മാവ് വളരുമ്പോൾ അതേ അളവിൽ സാത്താനും നമ്മിൽ നിന്ന് പടിയേറുന്നു. നമ്മുടെ ഈ ലോക ജീവിതം നന്മയിലേക്കുള്ള യേശുവിനോടൊപ്പമുള്ള ഒരു ഓട്ട പ്രദക്ഷിണമാണ്. 100 മീറ്റർ ഓട്ടം, മാരത്തോൺ ഓട്ടം പോലെ ഇടയ്ക്ക് ആശ്വാസമെടുക്കാനൊന്നും സമയമില്ല. നിതാന്ത ജാഗ്രതയോടെ സർവശക്തിയോടും കൂടെ ഓടിയാലാണ് വിജയം കൈവരിക്കാനാവുക.